guys, welcome back to my YouTube channel 3 Tech Media. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്താ അറിയോ? നമ്മളിപ്പോൾ ഫോൺ വിളിക്കുമ്പോൾ ഫോണിൽ റിംഗ് ടൂൺ ഉണ്ടാവല്ലോ, ആ റിംഗ് ടൂൺ സൗണ്ട് ഉണ്ടാകാതിരിക്കല്ലോ, ചില സമയത്ത് സൗണ്ട് കുറവുണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ കാണുമ്പോൾ സൗണ്ട് പോരായ്മ, സൗണ്ട് എന്നാലും കുറച്ചേ ഉണ്ടാവും. അങ്ങനെ സൗണ്ട് ഇല്ലാത്ത ചില ഫോണുകൾ ഉണ്ടാവുമല്ലോ, സൗണ്ട് കുറവുണ്ടാവും. അതുപോലെ തന്നെ റിംഗ് ടൂണിൽ ഫോണിൻ്റെ റിംഗ് ടൂൺ കോൾ ചെയ്യുമ്പോഴുള്ള റിംഗ് ടൂണ് സൗണ്ട് കുറവ്, ആ സൗണ്ടൊക്കെ നമുക്ക് സിസ്റ്റത്തിലുള്ളതിനെക്കാട്ടിയും കൂടുതൽ കൂട്ടാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ നമുക്ക് സിസ്റ്റത്തിൽ തന്നെ തന്നിട്ടുണ്ട്. അത് മാക്സിമം ആൾക്കാരും ശ്രദ്ധിക്കാറില്ല, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. എന്നോട് ഇന്നലെ ഒരാൾ പറഞ്ഞായിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് ചെയ്യാൻ നോക്കുന്നത്. അതായത് നമുക്ക് സൗണ്ട് മാക്സിമം ഇപ്പോൾ നമ്മൾ 100% വരെ സൗണ്ടിൻ്റെ ഉണ്ട്, പക്ഷേ നമ്മളെ സിസ്റ്റം കൊടുക്കുന്നത് 50% വരെ ആയിരിക്കും. നമുക്കത് 100% ആയിരിക്കും നല്ല സൗണ്ട് വരാം. അതെങ്ങനെയാണ് ആക്കലെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വെച്ചാൽ ഗൈസ് ഡോണ്ട് വേസ്റ്റ് അത് തുടങ്ങിയാലോ. നിങ്ങൾക്ക് എൻ്റെ ഈ സൈഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാകും. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മൾ ആദ്യം നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് സൗണ്ട് ബാർ ഉണ്ടാകും മുകളിൽ, അങ്ങോട്ടേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം വോളിയൂംസ് എന്ന് പറയുന്ന ആ സംഭവത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ റിംഗ് ടൂൺ ആൻഡ് നോട്ടിഫിക്കേഷൻ, മ്യൂസിക്, വീഡിയോ, ഗെയിംസ് ആൻഡ് അതർ മീഡിയ. അതിൽ റിംഗ് ടൂണിൻ്റെ നമുക്ക് കുറവായിട്ടായിരിക്കും കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഞാനിവിടെ മ്യൂസിക്, വീഡിയോ, അതർ മീഡിയ എന്നുള്ളത് ഞാൻ ഫുള്ളാക്കി വെച്ചതുകൊണ്ടാണ് അങ്ങനെ. ഇതിൽ ആ 50% പറഞ്ഞേരെ ഇതാണ് 50% എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഓക്കെ കൊടുക്കേണ്ടതാണ്. ഓക്കെ കൊടുത്താൽ ഇവിടെ ഫുള്ളാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇത് കുറച്ചാൽ സൗണ്ട് വളരെ കുറവായിരിക്കും, നമ്മളെ സിസ്റ്റത്തിലുള്ള സംഭവം ആയതുകൊണ്ട് സൗണ്ട് കുറവായിരിക്കും. അപ്പം നമ്മൾ ഇത് നെക്കിയിട്ട് ഓക്കെ കൊടുത്താൽ നമ്മുടെ സംഭവങ്ങളെല്ലാം ഇവിടെ കഴിയുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഓക്കെ എടുത്തു. അപ്പോൾ ഇത്രേ പണിയുള്ളൂ ഗൈസ്. നമ്മൾ കുറേ ദിവസങ്ങളായി വീഡിയോ ഇട്ടിട്ട് ഇന്ന് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. സാരല്ല, നമ്മൾ ഇനി എന്നും വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, നമ്മൾ എന്നും വീഡിയോ ഇടാൻ ശ്രമിക്കുകയായിരിക്കും. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് തന്നാൽ നമ്മൾ എന്നും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. പറ്റും നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ ഭാവി ജവാനോടൊപ്പം ഈ സ്മി വാസ് സൈനിങ് ഔട്ട്.